إلى حضرة روح نبينا وشفيعنا مصطفى محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. بسم الله الرحمن الرحيم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم.
لا إله إلا الله العظيم الحليم لا إله إلا الله رب العرش العظيم لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم لا إله إلا الله العظيم الحليم لا إله إلا الله رب العرش العظيم لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم لا إله إلا الله العظيم الحليم لا إله إلا الله رب العرش العظيم لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم لا إله إلا الله العظيم الحليم لا إله إلا الله رب العرش العظيم لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم لا إله إلا الله العظيم الحليم لا إله إلا الله رب العرش العظيم لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم لا إله إلا الله العظيم الحليم لا إله إلا الله رب العرش العظيم لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم لا إله إلا الله العظيم الحليم لا إله إلا الله رب العرش العظيم لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم لا إله إلا الله العظيم الحليم لا إله إلا الله رب العرش العظيم لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم لا إله إلا الله العظيم الحليم لا إله إلا الله رب العرش العظيم لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم لا إله إلا الله لا إله إلا الله العظيم الحليم لا إله إلا الله رب العرش العظيم لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم لا إله إلا الله العظيم الحليم لا إله إلا الله رب العرش العظيم لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم لا إله إلا الله العظيم الحليم لا إله إلا الله رب العرش العظيم لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم لا إله إلا الله العظيم الحليم لا إله إلا الله رب العرش العظيم لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم لا إله إلا الله العظيم الحليم لا إله إلا الله رب العرش العظيم لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم لا إله إلا الله العظيم الحليم لا إله إلا الله رب العرش العظيم لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم لا إله إلا الله العظيم الحليم لا إله إلا الله رب العرش العظيم لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم إلهي أنت مقصودي ورضاك مطلوبي إلهي أنت مقصودي ورضاك مطلوبي إلهنا أنت مقصودنا ورضاك مطلوبنا بسم الله الرحمن الرحيم اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك
اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. تقبل الله. അള്ളാഹു തആല നമ്മിൽ നിന്നെല്ലാം സ്വീകരിച്ച് അർഹമായ പ്രതിഫലം നമുക്കെല്ലാം അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധമായ റമളാൻ നമ്മിലേക്ക് സമാഗതമാകാൻ ഇനി 60 അല്ലെങ്കിൽ 58 ദിവസങ്ങൾ അല്ലെങ്കിൽ 59 ദിവസങ്ങൾ മാത്രമാണ് ശേഷിക്കുന്നത്. അല്ലാഹു ജല്ല സുബ്ഹാനഹു വ തആല പരിശുദ്ധ റമളാനിനെ അല്ലാഹുവിന് ഇഷ്ടപ്പെട്ട കോലത്തിൽ ഇഷ്ടപ്പെട്ട രീതിയിൽ സ്വീകരിക്കുവാൻ, പരിശുദ്ധ റമളാൻ മാസത്തെ അല്ലാഹുവിന് പൊരുത്തപ്പെട്ട രീതിയിൽ വരവേൽക്കുവാൻ അല്ലാഹു നമുക്കെല്ലാം തൗഫീഖ് നൽകുമാറാകട്ടെ. പലരും ഒരുപക്ഷെ നോമ്പുകാരായിരിക്കാം. സ്ത്രീകൾ ധാരാളമായി സുന്നത്ത് നോമ്പുകൾ പിടിക്കുന്നവരാണ്.
പ്രത്യേകിച്ച് പരിശുദ്ധമായ റജബ് മാസം നമ്മിലേക്ക് സമാഗതമായിരിക്കുമ്പോൾ ഒരുപാട് ആളുകൾ എൻ്റെ ഭാര്യ ഇന്നലെ വിളിച്ച് ഞാൻ ജോലി ചെയ്യുന്ന സ്ഥലത്താണുള്ളത്, സുന്നത്ത് നോമ്പ് പിടിക്കട്ടോ 10 ദിവസം. സുന്നത്ത് നോമ്പ് പിടിക്കുന്ന ഭർത്താക്കന്മാരുടെ അനുവാദം ഉണ്ടാണല്ലോ. അങ്ങനെ ചോദിച്ചത്. സുന്നത്ത് നോമ്പ് വലിയ മഹത്വമുള്ള ഒരു പ്രവൃത്തിയാണ്. സുന്നത്തായ കാര്യങ്ങളും സുന്നത്ത് നോമ്പും മറ്റുമൊക്കെ അത് പരിശുദ്ധമായ റജബിലാകുമ്പോൾ വലിയ മഹത്വമുണ്ട്. ഏറ്റവും കൂടുതൽ ശഅബാനിലാണ് സുന്നത്ത് നോമ്പ് അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പിടിച്ചിരുന്നത് എന്നൊക്കെ മഹാന്മാർ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. പരിശുദ്ധമായ റജബ് നമ്മിലേക്ക് സമാഗതമായിരിക്കുകയാണ്. വലിയ പവറുള്ള മഹത്വമുള്ള മാസമാണ് പരിശുദ്ധമായ റജബ് മാസം. അവിടുന്ന് പ്രവേശിച്ചു കഴിഞ്ഞാൽ ഇദാ ദഖല ശഹ്റു റജബിൻ, റജബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുന്ന് പറയുന്നുണ്ട്, റജബ് പ്രവേശിച്ചാൽ യഖൂൽ, അവിടുന്ന് അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ദുആ ചെയ്യുമായിരുന്നു, അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വശഅബാൻ വബല്ലിഗ്നാ റമളാൻ. അല്ലാഹുവേ, ഞങ്ങൾക്ക് നീ പരിശുദ്ധമായ റജബിലും അതുപോലെ തന്നെ ശഅബാനിലും നീ ബറക്കത്ത് ഐശ്വര്യം നൽകണേ തമ്പുരാനേ. ശഅബാനിലെ റമളാനിലേക്ക് ഞങ്ങൾക്ക് നീ ആയുസ്സിനെ നീട്ടിത്തരണേ, ഞങ്ങളെ നീ റമളാനിലേക്ക് ഞങ്ങളെ നീ എത്തിക്കണമേ എന്ന് അല്ലാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടന്ന് ദുആ ചെയ്യാറുണ്ടായിരുന്നു എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നുണ്ട്. റജബ് മാസം എന്ന് പറയുന്നത് അത് കൃഷി ഇറക്കാനുള്ള മാസമാണ്. റജബുൽ ലിസ്സർഇ, സർഇന് വേണ്ടിയുള്ള കൃഷി ഇറക്കാനുള്ളതായ മാസമാണ്. അതായത് നന്മകൾ തുടങ്ങി വെക്കാനുള്ള മാസമാണ് പരിശുദ്ധമായ റജബ്. ധാരാളം നന്മകൾ തുടങ്ങി വെക്കാനുള്ള മാസമാണ് പരിശുദ്ധമായ റജബ് മാസം. പരിശുദ്ധമായ ശഅബാനാകുമ്പോൾ ആ ഇറക്കിയ കൃഷിയെ നനച്ചു കൊടുക്കേണ്ട മാസമാണ് ശഅബാനുൽ സർഉൽ ഹസാദിഹി. അത് നനച്ചു കൊടുക്കേണ്ട, അതിന് വെള്ളമൊഴിക്കേണ്ട ദിവസമാണ്, അതിനെ പരിപോഷിപ്പിക്കേണ്ട മാസമാണ് പരിശുദ്ധ ശഅബാൻ. അതുപോലെ തന്നെ അതിനെ കൊയ്തെടുക്കേണ്ട മാസമാണ്, അതിൻ്റെ ഫലം കൊയ്യേണ്ട മാസമാണ് പരിശുദ്ധമായ റമളാൻ എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ അവിടുന്ന് പഠിപ്പിക്കുന്നുണ്ട്. നന്മകൾ തുടങ്ങി വയ്ക്കാനും ശഅബാനാകുമ്പോൾ ആ നന്മകളെ ഒന്നുകൂടി നല്ലതുപോലെ മെച്ചപ്പെടുത്താനും ആ മെച്ചപ്പെടുത്തിയ നന്മകൾ ആ പരിശുദ്ധ റമളാനിലേക്ക് വരുമ്പോൾ അല്ലാഹു അവനിക്ക് ധാരാളം പ്രതിഫലങ്ങൾ കൊടുക്കുകയാണ്. വലിയ പവറാണ് പരിശുദ്ധമായ റജബിനുള്ളത്. അതുകൊണ്ട് റജബിനെ പരമാവധി മുഴുവൻ ആളുകളും നല്ല രീതിയിൽ വരവേൽക്കുകയും എല്ലാ 5 വഖ്ത് നമസ്കാരങ്ങൾക്ക് ശേഷവും പ്രത്യേകം നോട്ട് ചെയ്തു വെക്കുക. അല്ലാഹുവേ ബാരിക് ലനാ, അല്ലാഹുവേ ഞങ്ങൾക്ക് നീ ബറക്കത്ത് ചൊരിയണമേ, ഫീ റജബിൻ റജബ് മാസത്തിൽ, വശഅബാന ശഅബാൻ മാസത്തിലും. അത് ബറക്കത്ത് ചെയ്താൽ മാത്രം പോരാ, ഈ 2 മാസങ്ങൾ കഴിഞ്ഞു വരുന്ന സയ്യിദുശ് ശുഹൂർ മാസങ്ങളുടെ നേതാവായ പരിശുദ്ധ റമളാനിലും ഞങ്ങളെ നീ എത്തിക്കണമേ റമളാനിലേക്ക് എന്ന് ദുആ ചെയ്യണമെന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നു. വലിയ പവറുള്ളതാണ്. അതുകൊണ്ട് പരിശുദ്ധമായ റമളാൻ മാസത്തെ വരവേൽക്കുവാൻ നമ്മളെല്ലാം തയ്യാറായിക്കൊള്ളണം. അല്ലാഹു അതിനെല്ലാം തൗഫീഖ് ചെയ്യുമാറാകട്ടെ. അല്ലാഹു നമ്മുടെ ഹലാലായ മുറാദുകളെല്ലാം ഹസ്സലാക്കി തരട്ടെ.
പരിശുദ്ധമായ റജബിന്റെ ബറക്കത്ത് കൊണ്ട് അല്ലാഹു ജല്ല സുബ്ഹാനഹു വ തആല ഈ മജ്ലിസിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന മുഴുവൻ ആളുകൾക്കും എല്ലാവിധേനയും ഖൈറായ ഉദ്ദേശങ്ങൾ സാധിപ്പിച്ചു തന്ന് ബുദ്ധിമുട്ട്, പ്രയാസങ്ങൾ, ദുരിതങ്ങൾ, ക്ലേശങ്ങൾ എല്ലാം അല്ലാഹു മാറ്റിത്തന്ന് സന്തോഷങ്ങൾ ധാരാളമായി നൽകട്ടെ. ഒരുപാട് ആളുകൾ ദുആ വസിയത്തുകൾ അറിയിക്കുന്നുണ്ട്. അല്ലാഹു അവർക്കെല്ലാം അർഹമായ പ്രതിഫലങ്ങൾ, അവരുടെ ഉദ്ദേശങ്ങൾ അല്ലാഹു പൂർത്തീകരിച്ചു കൊടുക്കട്ടെ. ബുദ്ധിമുട്ട്, പ്രയാസങ്ങൾ, ദുരിതങ്ങൾ, ക്ലേശങ്ങളൊക്കെ അല്ലാഹു മാറ്റി കൊടുക്കട്ടെ. രോഗങ്ങളുള്ളവർക്ക് അല്ലാഹു രോഗങ്ങൾക്ക് ശമനം കൊടുക്കട്ടെ. കടങ്ങളുള്ളവരുടെ കടങ്ങൾ അല്ലാഹു വീട്ടിക്കൊടുക്കട്ടെ. അങ്ങനെ ഒരുപാട് ആളുകൾ ദുആ ചെയ്യാൻ ഏൽപ്പിച്ചു. ഇൻഷാ അല്ലാഹ് നമുക്കെല്ലാം കൂടി ഒരുമിച്ച് ദുആ ചെയ്യാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ വമിൻ ശർരി النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. الحمد لله الحمد لله الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيدا. اللهم صل على رسولك سيدنا محمد وعلى آل سيدنا ومولانا محمد صلاة ترضيك وترضيه وترضى بها عنا يا أرحم الراحمين. അർഹമർറാഹിമീനായ അല്ലാഹുവേ, ഞങ്ങളെയൊക്കെ നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളെല്ലാം നിനക്കിഷ്ടപ്പെട്ട അടിമകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തണേ തമ്പുരാനെ. അല്ലാഹുവേ, ഞങ്ങളുടെ എല്ലാവിധേനയുള്ളതായ പാവങ്ങളും പുറത്തു മാപ്പാക്കി തരണേ അല്ലാ. ഞങ്ങളുടെ ശേഷിക്കുന്ന ജീവിതം പാപത്തിൽ നിന്ന് വിട്ടു നിൽക്കുന്ന ജീവിതം നൽകണേ തമ്പുരാനെ. ഞങ്ങളുടെ ഹലാലായ മുറാദുകളെല്ലാം നീ പൂർത്തീകരിച്ചെന്ന് ഞങ്ങളെ സന്തോഷിപ്പിക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ രോഗങ്ങൾക്ക് പൂർണ്ണമായ ശമനം നൽകണേ അല്ലാ. പൂർണ്ണമായ ശമനം നൽകി ഞങ്ങളെയൊക്കെ നീ സഹായിക്കണേ അല്ലാ. ഒരുപാട് രോഗങ്ങളുള്ളവരുണ്ട് തമ്പുരാനെ, എല്ലാ രോഗങ്ങൾക്കും ശമനം നൽകണേ അല്ലാ. ഈ പവിത്രധന്യമായ പരിശുദ്ധമായ റമളാൻ, പരിശുദ്ധമായ റജബ് മാസത്തിന്റെ ബറക്കത്ത് കൊണ്ട് റഹ്മാനേ അല്ലാ തമ്പുരാനെ, നീ എല്ലാ രോഗങ്ങൾക്കും ശമനം കൊടുക്കണേ അല്ലാ. കടബാധ്യതകളുള്ള ധാരാളം ആളുകളുണ്ട് തമ്പുരാനെ, എല്ലാവർക്കും നീ എത്രയും പെട്ടെന്ന് മോചനം കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, വീടില്ലാത്തവരുണ്ട്, വീട് കൊടുക്കണേ അല്ലാ. മക്കളില്ലാത്തവരുണ്ട്, മക്കളെ കൊടുക്കണേ അല്ലാ. വീടിന്റെ പണി തുടങ്ങി വെച്ചവരുണ്ട്, പൂർത്തീകരിച്ചു കൊടുക്കണേ അല്ലാ. മക്കളുടെ പരീക്ഷകളിൽ ഉന്നത വിജയം കൊടുക്കണേ അല്ലാ. സ്വാലിഹീങ്ങളായ മക്കളെ കൊടുക്കണേ അല്ലാ. നൽകിയ മക്കളെ നീ സ്വാലിഹീങ്ങളാക്കണേ തമ്പുരാനെ. ജോലിയില്ലാതെ പ്രയാസപ്പെടുന്ന ധാരാളം ആളുകളുണ്ട് തമ്പുരാനെ, അവർക്ക് നീ അനുയോജ്യമായ ജോലി പ്രദാനം ചെയ്യണേ തമ്പുരാനെ. അല്ലാഹുവേ, പടച്ച തമ്പുരാനെ, എല്ലാ വിധേനയും തൊഴിലുകളിൽ നീ ഖൈറും ബറക്കത്തും ഐശ്വര്യങ്ങളും പ്രദാനം ചെയ്യണേ അല്ലാ. പ്രയാസങ്ങളെ, ബുദ്ധിമുട്ട്, ദുരിതങ്ങളെ, ക്ലേശങ്ങളൊക്കെ നീ മാറ്റിത്തരണേ അല്ലാ. ഈ മജ്ലിസിൽ പങ്കെടുത്തുകൊണ്ട് ഏതെല്ലാം വീടുകളിൽ ഇരുന്ന് കേൾക്കുന്നുണ്ടോ ആ വീടുകളിലെല്ലാം ഈ മജ്ലിസിന്റെ ബറക്കത്ത്, പോരിഷ നീ നൽകണേ തമ്പുരാനെ. അതിലൂടെ ധാരാളം അത്ഭുതങ്ങൾ ഞങ്ങൾക്ക് നീ കാണിച്ചു തരണേ തമ്പുരാനെ. ഒരുപാട് ആളുകളുടെ വിഷമങ്ങൾ മാറ്റുന്ന മജ്ലിസാക്കണേ തമ്പുരാനെ. അല്ലാ, ഇതുപോലെ ഇത്രയും നാളും ധാരാളം ആളുകൾക്ക് ഈ ചുരുങ്ങിയ കാലയളവിൽ തന്നെ ഒരുപാട് ആളുകൾക്ക് ആശ്വാസം നൽകിയ മജ്ലിസാണ് തമ്പുരാനെ. ഇനിയും നീ റഹ്മാനെ ഞങ്ങളെ കൈവടിയല്ല അല്ലാ. ഞങ്ങൾക്ക് നീ പരിശുദ്ധമാക്കപ്പെട്ട ഈ മാസങ്ങളിൽ നിന്നോട് കരങ്ങൾ ഉയർത്തുന്നു. ഞങ്ങളെ നിഷ്ഫലമാക്കല്ലേ, ഞങ്ങളെ നിരാശപ്പെടുത്തല്ല തമ്പുരാനെ. നീ എല്ലാം ഫത്ഹാക്കി തരണേ അല്ലാ.
അല്ലാഹുവേ ഞങ്ങൾ മരിക്കുന്നതിന് മുമ്പ് പൊന്നാര നബിത്തങ്ങളുടെ ഹദറത്തിലെത്തിക്കണേ അല്ലാ. നബിത്തങ്ങളുടെ ചാരത്തെത്തിക്കണേ അല്ലാ. നബിത്തങ്ങളുടെ ഹദറത്തിലെത്തിക്കണേ അല്ലാ. അവിടുത്തെ ഒന്ന് കാണിച്ചു തരണേ അല്ലാ. അവിടുത്തെ ശഫാഅത്തിൽ ഉൾപ്പെടുത്തണേ അല്ലാ. അവിടുത്തെ ഹൗദുൽ കൗസർ കുടിപ്പിക്കണേ അല്ലാ. അല്ലാഹുവേ ഞങ്ങൾ മരിക്കുന്നതിന് മുമ്പ് ധാരാളം നന്മകൾ ചെയ്തു വെച്ച് മരിക്കാനുള്ള സൗഭാഗ്യം നൽകണേ അല്ലാ. മരിക്കുന്ന ഞങ്ങളിൽ നിന്നും മൺമറഞ്ഞ ഖബറുകളിൽ കഴിയുന്ന ഖബറാളികളുണ്ട്. അവർക്ക് നീ മഗ്ഫിറത്ത് മർഹമത്ത് കൊടുക്കണേ അല്ലാ. ഈ ദുആഇനെ ഖബൂലാക്കണേ അല്ലാ. ഞങ്ങളുടെ മജ്ലിസിലേക്ക് ആളുകളെ സംഘടിപ്പിക്കുന്ന ധാരാളം ആളുകളുണ്ട്. അവർക്ക് അർഹമായ പ്രതിഫലം, നന്മയിലേക്ക് ആളുകളെ കൊണ്ടുവന്നതിന്റെ പ്രതിഫലം കൊടുക്കണേ അല്ലാ. آمين برحمتك يا أرحم الراحمين والحمد لله رب العالمين صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم اللهم صل على سيدنا محمد والآل أهل البيت سلم صل على മുഴുവൻ ആളുകളും പരിശുദ്ധമായ റജബ് മാസത്താണ് നമ്മിൽ സമാഗതമായിരിക്കുന്നത്. എല്ലാവരും ദുആകളിൽ ഉൾപ്പെടുത്തണം. റജബ് മാസത്തിൽ പ്രത്യേകമായി ചൊല്ലേണ്ട ദുആ ഒന്നുകൂടെ പറയാം. اللهم بارك لنا في رجب وشعبان وبلغنا رمضان ووفقنا. പിന്നെ അതിനുശേഷം നമുക്ക് ധാരാളം അറിയുന്നവർക്ക് ചൊല്ലാം. അത് കഴിഞ്ഞവർക്ക് അല്ലാത്തവർ അറിയുന്നത്രയും ദുആ ചെയ്ത് നിർത്തണം. അല്ലാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.